ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ കൊളത്തൂരടുത്ത് നമ്മുടെ സുഹൃത്ത് ഫാരിസ്കയുടെ വീട്ടിലാട്ടാ. അപ്പോൾ അവിടെ വീട്ടുമുറ്റത്ത് തന്നെ നമ്മുടെ റെയിൻ ഫോറസ്റ്റ് പ്ലം നല്ല രീതിയിൽ തന്നെ കണ്ടില്ലേ, പൂക്കൾ ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ പൂക്കൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പൂക്കൾ മാത്രമല്ല, തൊട്ടപ്പുറത്ത് പഴുപ്പായിക്കൊണ്ടിരിക്കുന്ന നമുക്ക് റെയിൻ ഫോറസ്റ്റ് പ്ലം കാണാൻ പറ്റും. ഈ ഒരു ചെടിയുടെ പ്രത്യേകം മനസ്സിലാക്കാൻ പറ്റിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അൺലിമിറ്റഡ് ആണ്. പ്രത്യേകിച്ചൊരു സീസണൊന്നും ഇല്ലാതെ ഫ്ലവറും കായും ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കണേ. നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് പഴുപ്പായിട്ടുള്ള റെയിൻ ഫോറസ്റ്റ് പ്ലം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മധുരമുണ്ട്. നമ്മൾ പറങ്കിമാങ്ങ ഉണ്ടല്ലോ, പറങ്കിമാങ്ങ കഴിക്കണതിൻ്റെ ആ ഒരു ടേസ്റ്റ് പെട്ടെന്ന് വരുന്നത്. അതായത് ചെറിയൊരു കാരച്ചുവയുള്ള ഒരു ഫീൽ ഉണ്ട്, പക്ഷെ നല്ല മധുരമുണ്ട്. പക്ഷെ അങ്ങനെ വലിയ കാരച്ചുവയില്ല, ആ ഒരു ഫീലാണ് കിട്ടുന്നത്. പിന്നെ ചെറിയൊരു പുളിപ്പുള്ള, നമ്മൾ പുളിമധുരം എന്ന് പറയില്ല, ആ ഒരു രീതിയിൽ. പക്ഷെ പുളിപ്പിനേക്കാളും കൂടുതൽ മധുരം തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടുമുറ്റത്തൊക്കെ വെറൈറ്റി വിദേശ ഇനം പഴച്ചെടികളൊക്കെ വെക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, കഴിയുന്നുണ്ടെങ്കിൽ ആദ്യം എന്ത് ചെയ്യുക, നമ്മൾ അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ അറിയാൻ നോക്കുക. അപ്പോൾ ടേസ്റ്റ് അറിഞ്ഞ് നമുക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വീട്ടിലത് വെച്ചാൽ മതി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഒരു ചെടി വെച്ച് വളർത്തി പരിപാലിച്ച് 2 കൊല്ലം 3 കൊല്ലം കഴിഞ്ഞിട്ട് അത് പൂവായി കായായി പിന്നെ അത് പഴുത്ത് വരുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്ത് നമ്മളത് ആഗ്രഹത്തോട് കൂടിയിട്ട് കഴിക്കണ സമയത്ത് വിചാരിച്ച ടേസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അതുവരെ പണിയെടുത്തൊക്കെ വെറുതായിട്ട് ആകെ മാനസികമായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ എവിടെയെങ്കിലും അവസരം കിട്ടുന്നുണ്ടെങ്കിൽ ടേസ്റ്റ് ചെയ്യാം, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം എന്ത് ചെയ്യാം, വെക്കാൻ ശ്രമിക്കാം. ഈ ഒരു ചെടി ഉണ്ടല്ലോ, ഈ ചെടി നട്ട് പരിപാലിക്കുന്നതിനെ കുറിച്ചും വളപ്രയോഗത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ 2 വർഷം 3 വർഷമായിട്ടായും തോന്നുന്നുണ്ട് ഈ ഒരു ചെടി വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് കർഷകൻ്റെ അടുത്ത് നിന്ന് എക്സ്പീരിയൻസ് ചോദിച്ചിട്ട് എന്ത് ചെയ്യുക, ഈ ചെടീനെ കുറിച്ചുള്ള ഡീറ്റെയിലും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് അറിയിക്കുക. ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യുക, ഈ റെയിൻ ഫോറസ്റ്റ് പ്ലം 2.5 വർഷം കൊണ്ട് എത്രത്തോളം വലുതായിട്ടുണ്ട് എന്നുള്ളതും ഇതിന് എത്രത്തോളം കായുണ്ട് അതുപോലെ തന്നെ പൂക്കളുണ്ട് എന്നുള്ളതൊക്കെ ആദ്യം ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കട്ടെ. ഇവിടെ കണ്ടില്ലേ, പഴുപ്പെത്തിട്ട് പൊട്ടിക്കാറായിട്ടുള്ള പഴം ഇവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുക ഒരു ഞാവൽപ്പഴത്തിൻ്റെ ആ ഒരു കളറൊക്കെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഏകദേശം ഞാവൽപ്പഴത്തിൻ്റെ ആ ഒരു സൈസ് ഉണ്ട്, ഞാവൽപ്പഴത്തിനൊക്കെ വേണമെങ്കിൽ സൈസ് ഉണ്ടെന്ന് പറയാൻ പറ്റും. ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇനി ഈ താഴേക്ക് കൊണ്ട് വന്നു കഴിഞ്ഞിട്ടില്ലേ, നിറയെ പൂക്കൾ, അത്ര അധികം പൂക്കൾ ഇവിടെ ഇരുമുണ്ട്. താഴെ തട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒക്കെ ഉണ്ട്. 2.5 വർഷം മുമ്പാണ് ഇവിടെ ഈ കർഷകന് ഇവിടെ കൊണ്ടുവന്നിട്ട് വീട്ടുമുറ്റത്തിനോട് ചേർന്നിട്ട് തന്നെ ഇവിടെ ഈ തൈ നട്ടിട്ടുള്ളത് കേട്ടോ. തൈ ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് അതിൻ്റെ ഉൾവശമാണ് നമ്മൾ കാണുന്നത്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് ഒന്നിങ്ങോട്ട് ഇറങ്ങാം. ഇവിടെ ഒരു ലാഡർ വെച്ചിട്ടുണ്ട്. ലാഡറിൻ്റെ മുകളിൽ കയറിയിട്ട് നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഒരു 8 അടി 10 അടി ആ റേഞ്ച് ഹൈറ്റിലേക്ക് ഈ മരം പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ലാഡറിൻ്റെ മുകളിൽ കയറി നോക്കുന്ന സമയത്താണ് നമുക്ക് ഈ മരത്തിൻ്റെ ഭംഗി കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ അതിലുപരി നിറയെ കണ്ടില്ലേ പൂക്കൾ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചൊരു സീസൺ ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ ഇവിടെ ഇത് കായ പിടിക്കുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, പച്ച ഉണ്ട്, ഈ പൂക്കൾക്കിടയിൽ പച്ച കായ ഇവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ പഴുത്തതുണ്ട്. പഴുത്തമൊക്കെ ഞാവൽപ്പഴം പോലെ തന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ പഴുത്തുണ്ട് കേട്ടോ. അത് പച്ചത് അടുത്ത ഒരു ടൈം ആകുമ്പോഴത്തേന് പൊട്ടിക്കാൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒട്ടുതൈ ഒന്നുമല്ല ഇത് വാങ്ങിയിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്. കുരുത്തൈ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും 1.5 വർഷം കൊണ്ട് ഇവിടെ കുരുത്തൈ വെച്ചിട്ടാണ് ഇവിടെ കായ്ച്ചിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ടോപ്പ് വ്യൂ എന്ന് നോക്കുന്ന സമയത്ത് തന്നെ കണ്ടില്ലേ, നിറയെ പൂക്കളുണ്ട്. അപ്പോൾ വീട്ടിൽ ഇതുപോലെ ഒരു വെറൈറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും പഴം വീട്ടിലെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ഈ പഴത്തിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് വാങ്ങി വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, നമുക്കത് മുതലായിരിക്കും. അത്യാവശ്യം വെയിലടി കിട്ടുന്ന സ്ഥലത്ത് കണ്ടില്ലേ, ആ ഒരു ഏരിയ തന്നെയാണ് ഈ പ്ലാന്റ് നിൽക്കുന്നത്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് വേറെ പ്ലാന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ വീട്ടുമുറ്റത്തിനോട് ചേർന്നിട്ട് തന്നെയാണ് ഇവിടെ ഈ പ്ലാന്റ് നിൽക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ ഇരിക്കണ കാണുമ്പോൾ കഴിക്കാതിരിക്കാനും തോന്നണില്ല. ഈ സൈഡിൽ ചെറിയൊരു വെള്ളിച്ചുണ്ട്. കുഴപ്പമില്ലാത്ത സംഭവം. പിന്നെ ഇത് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ കുരു നമുക്ക് വേണമെങ്കിൽ പോക്കറ്റിലിട്ട് കൊണ്ടുപോകട്ടെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടൊന്നുമില്ല, കുരു കുഴിച്ചിട്ട് കഴിഞ്ഞാലും 1.5 വർഷം കൊണ്ടൊക്കെ ഇത് കായ്ക്കുന്നതാണ് ഈ കർഷകൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. നമ്മളിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിലിടക്കാണ് വീട്ടിൽ നിന്ന് അകത്തുനിന്ന് ഉമ്മ പറഞ്ഞത്, ഇത് പൂക്കണ സമയത്ത് നല്ല സ്മെല്ലായിരിക്കും, വീട്ടിനകത്തേക്ക് വരെ ഇതിൻ്റെ സ്മെല്ല് ഉണ്ടാവാറുണ്ടെന്ന്. അതൊരു പ്രധാനപ്പെട്ട പോയിൻ്റ് തന്നെ കേട്ടോ. കാരണം ഇതിൻ്റെ പൂക്കൾക്ക് ചിലപ്പോൾ അത്രയധികം സ്മെല്ലുണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ
നമുക്കൊരു കമ്പ് കട്ട് ചെയ്ത് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ചോദിച്ചറിഞ്ഞ സമയത്ത് മനസ്സിലാക്കാൻ പറ്റിയത് മഴക്കാലത്ത് ഈ കമ്പുകൾക്ക് ഫംഗൽ വരുന്നുണ്ടതുകൊണ്ട്, അത് കമ്പുണക്കം കാണിക്കുന്നതുകൊണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ ഒരു കമ്പ് ഇങ്ങനെ പോയത് കാണാൻ പറ്റും. പക്ഷേ ഇതിലൊക്കെ ഇലകളൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ സാഫ് പോലുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് കമ്പിലൊക്കെ പെറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഫംഗൽ വരുന്നതെന്നൊക്കെ കുറച്ചൊക്കെ തടയാൻ പറ്റുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ ഇവിടെ ചെയ്യാറുണ്ടെന്നാണ്. ഇപ്പോൾ ഇപ്പോൾ ഈ കമ്പുണക്കം കണ്ടതിന് ശേഷം ഇത് വെട്ടി മാറ്റിയിട്ടുള്ളതാണ്. മഴക്കാലത്താണ് ഇത്തരത്തിൽ കമ്പുകൾക്ക് ഈ ഉണക്കം കാണിക്കാറുള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ദിവസം 2 നേരം നനക്കുന്നുണ്ട് കേട്ടോ ഈ ചെടികൾക്ക്. ഇതിനടി കണ്ടില്ലേ ഇപ്പോഴും നല്ല നനവുണ്ട്. അപ്പം നല്ല നന കിട്ടേണ്ട ഒരു വെറൈറ്റി പ്ലാന്റ് തന്നെ കേട്ടോ നമ്മുടെ ഈ റെയിൻ ഫോറസ്റ്റ് പ്ലം. അത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ 6 മാസം കൂടുമ്പോൾ നമ്മുടെ ആട്ടുംകാഷ്ടം ഉണ്ടല്ലോ, അതാണ് ഇതിന് വളമായിട്ട് കൊടുക്കൽ. വേറെ കാര്യമായിട്ടൊന്നും കൊടുക്കലില്ല എന്ന് അറിയാൻ കഴിയുന്നത്. പിന്നെ നോർമൽ എല്ലാവരും പ്ലാന്റ് വെക്കുന്ന പോലുള്ള രീതിയിൽ തന്നെയാണ് ഈ പ്ലാന്റും വെച്ചിട്ടുള്ളതെന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഒരു ജില്ലയിൽ തന്നെ ഇതുപോലെ ഒരുപാട് പൂക്കളുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റിൽ നിന്ന് തന്നെ ഒരുപാട് പഴങ്ങൾ നമുക്ക് കിട്ടൂലേ എന്നുള്ളൊരു ചോദ്യം ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിലുണ്ടായിരിക്കാം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്. പക്ഷേ വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്നൊരു 30% അല്ലെങ്കിൽ 40% താഴൊക്കെ ഇതിൽ നിന്ന് കായ പിടിക്കാറുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഒരു കമ്പ് തന്നെ കണ്ടില്ലേ, ഇവിടെ ഒരാളിതാ കായായിട്ട് വന്നിട്ട് ബാക്കിയൊന്നും റെഡി ആയിട്ടില്ല. അതും വർഷക്കാലത്ത്, മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ ഇതിൽ കായ പിടിക്കാറുള്ളത്. വേനൽക്കാലത്ത് അതിനും പെർസെൻറ്റേജ് കുറവാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിൻ്റെ പേരിനെ റെയിൻ ഫോറസ്റ്റ് പ്ലം എന്നാണ് ഈ ഒരു ചെടിയുടെ പേരിന് വരുന്നത്. എന്തായാലും ഒരു ഭംഗി കാണാൻ, കൊല്ല കുത്തിയിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ പൂക്കൾ കാര്യങ്ങളൊക്കെ ഇതിൽ സെറ്റായിട്ടുണ്ട്. പക്ഷേ ഈ പൂക്കളൊന്നും കായ ആവണില്ല എന്നുള്ള ഒരു കാര്യം കൂടി ഉണ്ട്. അതാണ് ഇതിലുള്ള വേറെ കാര്യം. പക്ഷെ എങ്കിലും പ്രത്യേകിച്ചൊരു സീസൺ ഇല്ലാതെ നമുക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും പഴങ്ങൾ കിട്ടുന്ന രീതിയിലുള്ള ഒരു പ്ലാന്റ് ആകുമ്പോൾ നമുക്ക് എല്ലാവർക്കും തിരഞ്ഞെടുക്കാൻ പറ്റിയ ഒന്ന് തന്നെയാണ്. പിന്നെ നമ്മുടെ ഈ ഒരു പഴം വരുന്നത് ഓവൽ ഷേപ്പാണ്. ഇത് ഓവൽ ഷേപ്പും അതുപോലെ തന്നെ ഇതിൻ്റെ വേറൊരു വെറൈറ്റി ഉണ്ട് തോന്നുന്നുണ്ട്, അത് റൗണ്ട് ഷേപ്പിൽ പഴം വരുന്നത്. പിന്നെ ഈ പഴത്തിനൊന്നും പുഴുക്കേട് അങ്ങനെ എടുത്ത് പറയാനുള്ള പുഴുക്കേടൊന്നും ഇല്ലയെന്ന് പറയുന്നത്. നമുക്ക് ഈ പഴത്തിൻ്റെ ഉൾവശം എങ്ങനെ ഉണ്ടെന്ന് ജസ്റ്റ് നോക്കിയാലോ. ശരിക്കും നല്ല രീതിയിൽ വെള്ളം ഉണ്ട് കേട്ടോ അതിൽ, ഇതില്ലേ ഒറ്റി വീണണ്ടില്ലേ, നല്ല രീതിയിൽ വെള്ളത്തിൻ്റെ അംശം ഇതിനകത്തുണ്ട്. ഇതിൻ്റെ ഫ്ലഷ് കണ്ടില്ലേ, ഒരു വൈറ്റ് കളറാണ്, ഉള്ളിൽ കുരു ഉണ്ട്. എങ്ങനെയും കുരു നമ്മൾ ഒഴിവാക്കുന്നില്ല. കുരു നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി കുഴിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു 1.5 വർഷമൊക്കെ കഴിയുമ്പോഴത്തേന് ഇതിൽ നിന്ന് ചിലപ്പോൾ നമുക്കും ഇതുപോലെ വീട്ടിൽ ചിലപ്പം പൊട്ടിക്കാനുള്ള സംഭവം കിട്ടിക്കൂടാ ഇല്ല കേട്ടോ. നമ്മൾ ഞാവൽപ്പഴം കഴിക്കണ മാതിരി തന്നെ അങ്ങനെ കൊണ്ട് വായിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കുരു മാത്രം നമുക്ക് പുറത്തേക്ക് കൊണ്ട് ഒഴിവാക്കാം. പിന്നെ കിളികളുടെ ശല്യം അത് എടുത്ത് പറയേണ്ട ഒന്ന് തന്നെയാണ്. അപ്പോൾ കിളികളുടെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓവറായിട്ട് വരികയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ വാലിട്ട് മൂടേണ്ടി വരും. പക്ഷേ ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ ഈ പ്ലാന്റുകൾക്കിടയിൽ തന്നെ ഇലൻ്റെ മറവിലൊക്കെ ആയിട്ട് തന്നെയാണ് ഇത്തരത്തിൽ നമുക്ക് നമ്മൾ പഴം കാണാൻ പറ്റുന്നത് കേട്ടോ. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിച്ചത് നമ്മുടെ റെയിൻ ഫോറസ്റ്റ് പ്ലമ്മിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കർഷകരോട് ചോദിച്ച് മനസ്സിലാക്കിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചത്. ഈ റെയിൻ ഫോറസ്റ്റ് പ്ലം വളർത്തുന്ന ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ നിങ്ങളുടെ എക്സ്പീരിയൻസ് കൂടി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെയുള്ള കമൻറ്റ് കൂടി ഒന്ന് റീഡ് ചെയ്യുക. അപ്പോൾ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് അവർ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടി അത് വായിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നിങ്ങൾ കഴിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇത് ടേസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് വീട്ടിൽ വെക്കേണ്ട ഒന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ചെറിയ കുരു കേട്ടോ, നിപ്പിനെ നമ്മളിങ്ങനെ തിന്നു പോകട്ടോ. ടേസ്റ്റ് ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഓരോരുത്തർക്ക് അവരുടെ രുചി, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇഷ്ടങ്ങളാണ്. നമ്മൾ പറഞ്ഞില്ലേ കഴിക്കണ സമയത്ത് ഒരു പറങ്കി മാങ്ങയുടെ ഒരു ഫീലാണ് കിട്ടുക. പക്ഷെ പറങ്കി മാങ്ങയുടെ അത്ര തന്നെ ചവർപ്പ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇനിയിപ്പോൾ ഇത് കഴിക്കാമെന്നുണ്ട് സിമ്പിളായിട്ടാണെങ്കിൽ നമ്മൾ റംബൂട്ടാൻ ഉണ്ടല്ലോ, റംബൂട്ടാൻ പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ സംഭവം കിട്ടൂലേ, ആ ഫ്ലഷിൻ്റെ ഒക്കെ അതേ വലിപ്പമുള്ളൂ. അപ്പോൾ നമ്മൾ കഴിച്ചതിന് 2 കുരു കിട്ടിയിട്ടുണ്ട്. ഈ 2 കുരു നമുക്ക് ഇനി വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുത്തിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ഇനി പൊട്ട് തൈ ഇല്ലയെന്നുണ്ടെങ്കിലും ഒരു 1.5 വർഷം കൊണ്ടൊക്കെ ചിലപ്പോൾ ഇതിൽ നിന്ന് കായ കിട്ടുമെന്നൊക്കെയാണ് ഇവിടുന്ന് കർഷകരെന്ന് മനസ്സിലാക്കാൻ പറ്റേണ്ട. ഇൻഷാ അല്ലാഹ് നമുക്ക് കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.